നമസ്കാരം. ചരിത്രമാവുന്ന CPM ദേശീയ സമ്മേളനം കോൺഗ്രസ്സൊക്കെ കണ്ണൂരിൽ നടക്കുകയാണല്ലോ. അപ്പോൾ ചില മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണോ എന്തോ? ചില മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഏഷ്യാനെറ്റ് തന്നെ. അവരുടെ ന്യൂസ് അവർന്ന എല്ലാ ദിവസവുമുള്ള പരിപാടിയുണ്ട്. അതിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ദിലീപിൻ്റെ കേസാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും വിനുവാണ് ചർച്ച നയിക്കുന്നത്. വിനുവും CPM തമ്മിലുള്ള ഉടക്ക്, ഈ കഴിഞ്ഞിടയ്ക്ക് തുടങ്ങിയ ഉടക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ എന്നാൽ ഒരുപാട് ആളുകൾ കാണുന്ന ഏഷ്യാനെറ്റിൽ കൂടെ ഈ സമ്മേളനത്തിൻ്റെ വിവരങ്ങളും ജനങ്ങളെ അറിയിക്കുകയും വേണം. അങ്ങനെ വന്നപ്പോൾ അവർ ഒരു തീരുമാനത്തിലെത്തി, വിനുവല്ല വേറെ ആരെങ്കിലുമാണ് ചർച്ച നയിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ പ്രതിനിധിയെ ഞങ്ങൾ വിടാം. അങ്ങനെ വന്നപ്പോൾ അവർക്ക് തന്നെ തോന്നി, ഓ, ഇത്രയും ഘടാഘടിയന്മാരായിട്ടുള്ള പാർട്ടിയുടെ ഒരു ദേശീയ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ മലയാളത്തിലെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു മാധ്യമം അതിൻ്റെ വാർത്തയൊന്നും കൊടുക്കുന്നില്ല എന്ന് വരുമ്പോൾ, അപ്പോൾ പകലൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്, അത് പ്രശാന്ത് രഘുവംശമാണ്, അത് അദ്ദേഹം ഇതിനു വേണ്ടി മാത്രം അങ്ങ് മാറി നിൽക്കുകയാണ്. പക്ഷേ രാത്രിയിൽ ആളുകൾ, പ്രൈം ടൈമിൽ ആളുകൾ കൂടുതൽ കാണുന്ന സമയത്ത് ദിലീപിൻ്റെ കേസൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത്. ദിലീപിന് കിട്ടുന്ന വിസിബിലിറ്റി, അല്ലെങ്കിൽ പൾസർ സുനിക്ക് കിട്ടുന്ന വിസിബിലിറ്റി പോലും CPM ദേശീയ സമ്മേളനത്തിന് കിട്ടുന്നില്ല, സീതാറാം യെച്ചൂരിക്ക് പോലും കിട്ടുന്നില്ല എന്ന തോന്നലിൽ നിന്നാവാം ഒരുപക്ഷെ ഏഷ്യാനെറ്റിൽ പോയി ചർച്ച ചെയ്യാൻ അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ വിനു അല്ല എങ്കിൽ ഞങ്ങളും റെഡിയാണ് എന്ന് ഒരുപക്ഷെ അവർ തമ്മിൽ പിന്നാമ്പുറത്ത് സംസാരം നടന്ന് കാണണം. കഴിഞ്ഞ ദിവസം എന്തായാലും വിനുവായിരുന്നില്ല, മറ്റൊരാളാണ് ചർച്ച നയിച്ചത്. അപ്പോൾ കെ അനിൽകുമാർ എന്ന CPM വന്നിരുന്നു. ചർച്ച ഇങ്ങനെ പുരോഗമിക്കുന്നതിനിടയ്ക്ക് CPM കൺഫ്യൂഷൻ പാർട്ടി എന്നെന്തോ മറ്റാരെയോ കോട്ട് ചെയ്ത് ഈ ആങ്കർ ഒന്ന് പറയുകയുണ്ടായി. കെ അനിൽകുമാർ അതിൽ കയറി പിടിച്ചു. കോടിക്കണക്കിന് ആളുകൾ ചെങ്കടി ഊന്തി നടക്കുന്ന പാർട്ടിയാണ് ഞങ്ങളെന്നൊക്കെ തള്ളി മറിച്ച് അങ്ങ് പറയുന്നുണ്ട്. കോടിക്കണക്കിന് എവിടെയാണ് ഈ കോടിക്കണക്ക് എന്നൊരു പിടിയും കിട്ടുന്നില്ല. ഈ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ടെന്നത് 1 കോടിക്കകത്താണ്. CPM എല്ലാം കൂടെ, ഇടതുപക്ഷത്തെ എല്ലാവരോടും കൂട്ടിയാണ് 1 കോടിക്കടുത്ത്. CPM ഏതാണ്ട് 75 ലക്ഷത്തോളം വോട്ടേ കിട്ടാറുള്ളൂ. അതിൽ തന്നെ നല്ലൊരു ശതമാനവും കേരളത്തിലാണ്, ബാക്കി എല്ലായിടത്തും കൂടെ കൂടി തടുത്തു കൂട്ടിയെടുക്കുമ്പോഴുള്ള വോട്ടാണ്. അപ്പോൾ ഏത് അർത്ഥത്തിലാണ് ഈ കോടിക്കണക്കിന് എന്ന് പറഞ്ഞത് മനസ്സിലാവുന്നില്ല. ഇനി ചൈനയിലെ പാർട്ടിയോട് കൂട്ടിയിട്ടാണോ എന്നറിയില്ല. പിന്നീട് ഇദ്ദേഹം ആ പാർട്ടിയുടെ മഹത്വം പറയാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങൾ മഹാരാഷ്ട്രയിൽ 100,000 കർഷക സമരം നടന്നുകൊണ്ടപ്പോൾ 100,000 പേരെ സംഘടിപ്പിച്ച് ഞങ്ങൾ സമരം നടത്തിയില്ലേന്ന്. അപ്പോൾ മഹാരാഷ്ട്രയിൽ ആ പാർട്ടിക്ക് കിട്ടിയ, ആ സമരം നടത്തിയ സ്ഥലത്ത് കിട്ടിയ വോട്ട് 100 താഴെ വോട്ടാണ്. അപ്പോൾ എവിടെ നിന്നാണ് ഈ 100,000 പേരെ സംഘടിപ്പിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ല. അവരുടെ കണക്കുകളൊക്കെ വളരെ വിചിത്രമാണ്. ഇവിടെ തന്നെ വനിതകളെ വെച്ച് 50 ലക്ഷം പേരെ വെച്ചുകൊണ്ട് വനിതാ മതിൽ കെട്ടുമെന്നാണ് അവർ പറഞ്ഞത്. കെട്ടി എന്നവർ സ്ഥാപിക്കുകയും ചെയ്തു. ഒന്ന് ഓർത്തു നോക്കുക, 3.5 കോടി അല്ലെങ്കിൽ 4 കോടി കൂട്ടിക്കോ, 4 കോടി ജനസംഖ്യയുള്ള ഒരു സ്ഥലമാണ് കേരളമെന്ന് കരുതുക. അതിൽ 1 കോടിക്കടുത്തോളം ആളുകൾ കേരളത്തിന് വെളിയിലും ഗൾഫ് നാടുകളിലും മറ്റു വിദേശത്തൊക്കെയാണ് പോയിട്ട്. ഇവിടെ ഒരു 3 കോടിയാണ് എങ്കിൽ അതിൽ പകുതി സ്ത്രീകളെ കൂട്ടുക, 1.5 കോടി എന്ന് കൂട്ടുക. ഈ 1.5 കോടിയിൽ എത്ര കമ്മ്യൂണിസ്റ്റുകാർ കാണുമെന്ന് ചിന്തിച്ചു നോക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെ ഇവർ മുന്നണിയായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പോലും 44% വോട്ടേ അവർക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ 28% അല്ലെങ്കിൽ 30% താഴെയാണ്. ഈ 1.5 കോടി വനിതകളിൽ ഒരു 18 വയസ്സിന് അല്ലെങ്കിൽ ഒരു 12 വയസ്സിന് മുകളിലോട്ടുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ എത്ര കാണും? കൂടിപ്പോയാൽ എത്ര കാണുമെന്ന് ചിന്തിക്കുക. അതിൽ നിന്ന് 50 ലക്ഷം വനിതകളെ വനിതാ മതിലിന് അണിനിരത്തി എന്ന് തള്ളി മറിച്ചവരാണവർ. കണക്കും യാഥാർത്ഥ്യമായിട്ട്, അവർ പറയുന്ന കണക്കും യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവും കാണില്ല. 25 കോടി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ദേശീയ പണിമുടക്ക് നടത്തുമെന്ന് പറഞ്ഞവരാണവർ. ഇത്രയും തള്ളി മറിക്കുന്നവർക്കെല്ലാം കിട്ടുന്ന വോട്ട് എന്നത് 1 കോടിക്ക് താഴെയാണ് എന്ന് കാണുമ്പോഴാണ് ഈ പാർട്ടിയുടെ വലിപ്പം, മഹത്വമൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെയൊരു കടാകടീനായിട്ടുള്ള പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് വളരെ വികാരപരമായിട്ട് കെ അനിൽകുമാർ സംസാരിക്കുന്നത്. ഞങ്ങളെ കൺഫ്യൂഷൻ പാർട്ടി എന്നൊക്കെ വിളിച്ചു കളഞ്ഞു. വിനുവിൻ്റെ നിലവാരത്തിലേക്ക് ഈ ആങ്കറും താന്നുപോയി. വിനുവാണ് സാധാരണ ഇത്ര നിലവാരമില്ലാത്ത പറയുന്നത്. വിനുവിൻ്റെ നിലവാരത്തിലേക്ക് താന്നുപോയി എന്നൊക്കെ പറഞ്ഞ് ചർച്ചയെ വേറെ രീതിയിൽ വഴിതിരിക്കാനൊക്കെ നോക്കുന്നു. കാര്യമെന്താ, കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് ഈ ചാനൽ വൈകുന്നേരത്തെ പ്രൈം ടൈമിൽ ഈ പാർട്ടി സമ്മേളനമല്ല ചർച്ച ചെയ്തത്, അവർക്ക് മറ്റു പല വിഷയമുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് പള്ളിയുടെ അടുത്ത വീട് ഭിത്തിയൊക്കെ ഇടിച്ചു പൊളിച്ച ആ ഒരു സംഭവമാണ് അവർ ചർച്ച ചെയ്തത്. പിന്നെ അടുപ്പിച്ച് 2-3 ദിവസം ദിലീപിൻ്റെ കേസായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ
തുടർഭരണം നടത്തുന്ന ഒരു പാർട്ടിക്ക്, കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിക്ക്, ഇവിടെ മാത്രം തിണ്ണമെടുക്ക് കാണിക്കുന്ന, ഇവിടെ മാത്രം കയ്യൂക്ക് കാണിക്കുന്ന ഒരു പാർട്ടിക്ക് സ്വാഭാവികമായിട്ടും കുരുപൊട്ടും. അത് ആ രൂപത്തിൽ പുറത്തേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭ്യാസ പ്രകടനമായിട്ട് മുന്നോട്ട് തന്നെ പോകുക. പിന്നെ തള്ളി മറിക്കുമ്പോൾ കുറച്ചെങ്കിലും യാഥാർത്ഥ്യമായിട്ട് ഒരു പുലബന്ധമെങ്കിലും ഉണ്ടായാൽ നന്ന് എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. അപ്പോൾ വീണ്ടും ഈ 50 ലക്ഷത്തിൻ്റെ വനിതാ മതിലുമൊക്കെ ആയിട്ട് വരുമ്പോൾ ഇവിടെ എത്ര ലക്ഷം അല്ലെങ്കിൽ എത്ര കോടി വനിതകളുണ്ടെന്നും അതിൽ നിങ്ങൾ വിളിച്ചാൽ വരുന്ന എത്ര പേരുണ്ടെന്നും ഒക്കെ ഒരു ഏകദേശ കണക്കെടുത്തിട്ട് മാത്രമേ തള്ളി മറിക്കാവുള്ളൂ. 135 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ 25 കോടി പേരെ അണിനിരത്തിക്കൊണ്ട് ദേശീയ പണിമുടക്ക് നടത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പൊതു തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന വോട്ട് എത്രയാണ് എന്ന യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്തുകൊണ്ടാണ് ഉപ്പുവെച്ച കലം പോലെ അല്ലെങ്കിൽ തടുത്തുകൂട്ടി ഈ കേരളം പോലെയുള്ള പാവയ്ക്ക് അർപ്പിച്ചു അല്ലെങ്കിൽ കേരളം പോലെ ഒരു ചെറിയ സ്ഥലത്ത് മാത്രമായിട്ട് നിങ്ങൾ ഒതുങ്ങിപ്പോയത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഈ നാടിനെ പറ്റിയോ ഈ നാടിൻ്റെ സംസ്കാരത്തെ പറ്റിയോ അറിവില്ലാത്തതുകൊണ്ടും നിങ്ങൾ മാത്രമാണ് മിടുക്കരെന്നും ബാക്കി എല്ലാവരും മണ്ടന്മാരാണ് എന്ന് തെറ്റായി ധരിക്കുന്നതുകൊണ്ടും മാത്രമാണ് നിങ്ങൾ ഈ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കുക. കണ്ണൂരിൽ 10,000 or 10,000 പോട്ടെ, 100,000 പേരെയോ അല്ലെങ്കിൽ 200,000 പേരെയോ 10,000 പേരെയോ അണിനിരത്തിക്കൊണ്ടൊരു സമ്മേളനം നടത്തുമ്പോൾ ലോകം കീഴടക്കി എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈ രാജ്യത്ത് 135 കോടി ജനസംഖ്യ ഉണ്ടെന്നും ഇതിൽ കടലിൽ നിന്ന് ഒരു സ്പൂൺ വെള്ളം കോരിയെടുത്താൽ എത്ര വരുമോ അത്ര മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പാർട്ടിയുടെ ശക്തി എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു, അന്ന് മാത്രമേ നിങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടെ ഈ രാജ്യത്ത് പ്രവർത്തിക്കത്തുള്ളൂ. അതുവരെ നിങ്ങളും നിങ്ങളുടെ നേതാക്കളും അണികൾക്ക് സ്റ്റാറ്റസ് ഇട്ട് തള്ളിമറിക്കാൻ വേണ്ടി യാഥാർത്ഥ്യമായിട്ട് പുലബന്ധമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ തള്ളിമറിച്ചുകൊണ്ട് തന്നെയിരിക്കും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.